പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും ഇല്ല. ഇടുക്കി മാത്രം ലക്ഷ്യമിട്ട് 2300 രൂപ ഫുൾ ടാങ്കാക്കി, ടാങ്കൊക്കെ ഫുള്ളാക്കി വന്ന് പുറപ്പെട്ടു. നേരെ ആദ്യം കുളുക്കുമല അല്ലെങ്കിൽ മീശപ്പുലിമല, അതാണ് ആദ്യത്തെ ലക്ഷ്യം. രാത്രി 10 മണി ആയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇപ്പോഴൊക്കെ എല്ലാവരും ഫുൾ എൻജോയ്മെൻ്റാണ്. ഉറക്ക ക്ഷീണം ഉണ്ടാവും, എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. 9 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നേരം വെളുത്ത് ആ സൂര്യോദയം കാണാൻ സമയത്ത് നമ്മൾ ഏകദേശം മീശപ്പുലിമലൻ്റെ അടുത്തെത്തി. അതിൻ്റെ ചുറ്റുഭാഗ പരിസരത്താണിത്. ആ കാണുന്നതാണ് നമ്മുടെ ലക്ഷ്യം, മീശപ്പുലിമല. ദുൽഖർ വന്ന് കണ്ട മാലാകായി നിന്ന സ്ഥലം ഉണ്ടല്ലോ, മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ, മലനിരകൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ മലനിരകളാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ തിരിച്ചു പോകാൻ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വരാം. സമയം വഴുകുമെന്ന് അറിയില്ല. സത്യത്തിൽ ടിക്കറ്റ് അവിടെ ചെന്നെടുക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു ഭയങ്കര ഫോൾട്ടായി പോയി. ഇനി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ട് വേണം വരാൻ. ഇല്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പാണ്. രാവിലെ അല്ലേ, സൂര്യൻ ഉദിച്ചിട്ടില്ല. പക്ഷേ ടിക്കറ്റ് എടുക്കുന്ന അവിടെ ചെന്നിട്ടല്ല ടിക്കറ്റ് എടുക്കുക, ഫോറസ്റ്റ് സ്റ്റേഷനിൽ അനുമതി വാങ്ങിയിട്ട് വേണം പോകാൻ. അതിനുവേണ്ടി വണ്ടി തിരിച്ച് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയപ്പോൾ തുറന്നിട്ടില്ല, 10 മണിയാവുന്ന വന്നത്. അപ്പോൾ എങ്ങനെ ഇത് സൂര്യോദയം കാണുമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ വേറെ ഇവിടുന്ന് ചോദിച്ചറിഞ്ഞ് ഞങ്ങൾ രാവിലെ റൂം എടുത്തില്ല. റൂമിന് 300-500 ഒക്കെ ചോദിച്ചപ്പോൾ കംഫർട്ട് സ്റ്റേഷനിൽ പോയി. അവിടെ ആകെ 50 രൂപ ആയിട്ടുള്ളൂ 5 ആൾക്കും. ഇങ്ങനെ ഇറങ്ങി. മീശപ്പുലിമലയും കുളുക്കുമലയും നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി പോകുന്നത് ആനച്ചാൽ, ആ ബലൂൺ പൊന്തുന്ന സ്ഥലം ഉണ്ടല്ലോ, അങ്ങോട്ടാണ് അടുത്ത നമ്മുടെ യാത്ര. ഇതൊരു ചെറിയ വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഇങ്ങനെ സായിപ്പന്മാരും അറബികളൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങുന്നുണ്ട് ഒരുപാട്. ഇത്രമാത്രം ഒന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഒരു ബലൂണൊക്കെ പൊന്തുന്ന ഒരു ദൃശ്യം കാണുന്നുണ്ട് ദൂരം. ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ദൂരത്തുനിന്ന് കണ്ട ബലൂണില്ലേ, അവിടെ എത്തിയ ആനച്ചാലാണ് ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പോയി ചോദിക്കാം ഈ ഓഫീസിൽ. 1500. അല്ല അതിനെത്ര വരെ ആൾക്ക് 1500 രൂപ. അല്ലേ 1500 രൂപ ഒരാൾക്ക്. നിങ്ങളിവിടെ 5 ആളുണ്ട്, 5 ആൾക്ക് അപ്പം എത്രയായി? 7500 രൂപ. എന്തായാലും അതിൽ കയറാൻ തീരുമാനിച്ചിട്ടില്ല. 200 അടി ഉയരത്തിലാണ് അത് പൊന്തുക. അത് ജസ്റ്റ് ഒന്ന് പൊന്തിയിട്ട് ഒരു 5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ അത് താഴും ചെയ്യും. അത്രയുള്ള അതിൽ ക്ലീനായിട്ടുള്ളത്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ ആനച്ചാലാണ്. 1500 കൊടുത്ത് കയറിയവരാണ് ഇത്. അപ്പോൾ അവർ പൊന്ത നിൽക്കുകയാണ്. പൊന്തി തുടങ്ങിയ ടീൻ്റെ ആ ശക്തിയിലാണ് അത് പൊന്തുന്നത്. എന്തായാലും നോക്കാം എത്ര നേരം അവിടെ ഇരിക്കണ്ടെന്ന് കാണിച്ചു തരാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ആക്കുമ്പോൾ പതുക്കെ പൊന്തുകയാണ്. എല്ലാ ചുറ്റുഭാഗത്തേക്കും കയറ് കെട്ടി വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ആ ഒരു സേഫ്റ്റി ആയിരിക്കും. എല്ലാവർക്കും പിടിച്ച് വലിച്ച് താഴ്ത്താനൊക്കെ ആയിരിക്കും. ആ തീ ഇങ്ങനെ പൊന്തുണ്ട്. ആ ചൂട് എങ്ങനെയുണ്ടെന്നാവോ ആ കൊട്ടയിൽ ഇരിക്കുമ്പോൾ. അവിടെ നിന്ന് ഇങ്ങനെ മൂന്നാർ കാണാം എന്നാണ് പറഞ്ഞത്. ഇത്ര തന്നെ ഉള്ളൂ. ഇനി അവർ ഇറങ്ങും. അങ്ങനെ ആനച്ചാലിൽ നിന്നും എത്തിച്ചേർന്നത് പൊന്മുടി ഡാമാണ്. അപ്പോൾ വലിയൊരു ഡാം എന്ന് പറയാനുള്ള ഒരു ചെറിയ ഡാമാണ് ഇവിടെ ഉള്ളത് വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഒരു പാലം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണിച്ചു തരാം. കുറച്ചൊരു ക്വാളിറ്റി ഉള്ള പിക്ചേഴ്സ് എടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ്. ഇയർഫുളൊക്കെ ക്രോസായി ഉണ്ടാക്കിയ മൂന്നാറിലെ ഒരു ഡാമാണ് പൊന്മുടി ഡാം. 1963 സ്ഥാപിച്ചൊരു ഡാമാണ്. ഇവിടെ വൈദ്യുതി ഉണ്ടാക്കൽ തന്നെയാണ് ഈ ഡാമിൻ്റെ ഒരു പ്രധാന ആവശ്യകത. ആ ഡാമിൻ്റെ ഒരു പാലമാണ്. പാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു വ്യൂ പോയിൻ്റാണ്. ഇതിൽ നിന്ന് ഡാം കാണാം. അപ്പോൾ ഇവിടെ കുറച്ച് സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് പോലെ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കാണാം. നേരത്തെ പറഞ്ഞ പോലെ കൂടുതലായിട്ടൊന്നും ഇവിടെ കാണാനില്ല. ഈ മലനിരകൾ, ഡാം, ഇതൊക്കെ തന്നെയാണ് ഇവിടുന്ന് കാണാനുള്ളത്. പിന്നെ ഈ പാലം, ഇവിടെ 2-3 കടകൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. എന്തായാലും ഇവിടുന്ന് പോകാൻ കൂടുതലായിട്ടൊന്നുമില്ല. ഇവിടെ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഈ ട്രക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ വരുന്നവരാണ് കൂടുതൽ. ആ കാണുന്ന ഡാമാണ്. ഡാമിൻ്റെ താഴ്ഭാഗത്ത് ഈ ഡാം തുറന്നു വിട്ടാൽ വെള്ളം ഒഴുകി പോകുന്ന ചാലാണ് ഈ കാണുന്നത്. പുഴയുടെ ഇതിലൂടെയാണ് ഡാം തുറന്നാൽ പോകുന്നത്.
ഇത് ചെങ്കുളം ഡാം മൂന്നാറുള്ളതാണ്. ഇവിടെ സമ്മറിൽ ഫിഷിംഗ് ഒക്കെ അനുവദിക്കുന്നതാണ്. പിന്നെ ബോട്ട് ഒക്കെ ഉണ്ടാവുന്നതാണ്. ബോട്ടുകളൊന്നും ഇവിടെ കാണാനില്ല. സ്പീഡ് ബോട്ടോ കടൽ ബോട്ടൊക്കെ ഉണ്ടാവാറ്. ഇനിയാണ് നമ്മൾ പൊന്മുടി ഡാമിലോട്ട് പോകുന്നത്. ഇതൊരു വ്യൂ പോയിന്റ് മാത്രമായിരുന്നു. അവിടെ നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതാണ് പൊന്മുടി ഡാം. ഇവിടെ നിന്നാണ് പൊന്മുടി ഡാമിൻ്റെ യഥാർത്ഥ ദൃശ്യഭംഗി വ്യക്തമാവുന്നത്. 1963 പണിത ഈ ഡാമിൻ്റെ ഉയരം 194 അടിയും നീളം 965 അടിയുമാണ്. പന്നിയാർപ്പുഴയ്ക്ക് ക്രോസ് ആയിട്ടാണ് ഈ ഡാം ഉണ്ടാക്കിയിരുന്നത് നേരത്തെ പറഞ്ഞു. ഇവിടുന്ന് വൈദ്യുതി തന്നെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. 16 മെഗാവാട്ടിൻ്റെ 2 ടർബൈൻ, അങ്ങനെ ടോട്ടൽ 32 മെഗാവാട്ടാണ് പൊന്മുടി ഡാം ലക്ഷ്യമിടുന്നത്. ഒരു പ്രകൃതിക്ക് അനുയോജ്യമായ വിധം ആണ്. എങ്ങനെ 10 ബുള്ളറ്റ് ഇത് ഇവിടെ മറ്റൊരു ഗെയിമാണ്. ഇവിടെ 2 തോക്ക് വെച്ചിരിക്കുന്നുണ്ടോ. ഇതുകൊണ്ട് ആ ബലൂണ് നമ്മൾ പൊട്ടിക്കുക. 5 ബുള്ളറ്റ് ഉണ്ട്. ആ 5 ബുള്ളറ്റ് എത്ര 10 ബുള്ളറ്റോ 10 ബുള്ളറ്റ്. ആ 10 ബുള്ളറ്റ് നമ്മൾ പൊട്ടിച്ചാൽ നമുക്ക് സമ്മാനമായിട്ട് നൽകുന്നത് ഈ കീ ചെയിനാണ്. മറ്റൊരു പ്രത്യേകത, കുതിര സവാരി ഇഷ്ടപ്പെടുന്നവർക്ക് സവാരി ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ ലഭിക്കുന്നുണ്ട്. പൊന്മുടി ഡാമിൻ്റെ ദൃശ്യഭംഗി ആസ്വദിച്ചുകൊണ്ട് പൊന്മുടി ഡാമും വിട്ടു പോവുകയാണ്. ഇനി അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ഇനിയൊരു വ്യൂ പോയിൻ്റാണ്. പൊന്മുടി ഡാമിൻ്റെ പാലം കടന്നു വന്നു. പൊന്മുടി ഡാമിലുള്ള സ്പീഡ് ബോട്ടാണ് ആ കാണുന്നത്. ഒരു മാസി ഫോട്ടോഷൂട്ടാണ്. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. ആ ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് ഐഡിയ. ഇതാണ് ആ ക്ലിപ്പിലെടുത്ത ഫോട്ടോ. പൊന്മുടിക്ക് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് കള്ളിമുള്ളി വ്യൂ പോയിന്റ്. ഒരു വ്യൂ പോയിന്റ് ആണ്. അങ്ങനെ ഒരു ജസ്റ്റ് വ്യൂ പോയിന്റ് അത്രേ ഉള്ളൂ. ചുറ്റുഭാഗം 360 ഡിഗ്രിയിൽ ഇങ്ങനെ കണ്ടാസ്വദിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാർക്കുള്ളത് ഒന്നും എനിക്ക് ഇവിടെ കണ്ടിട്ട് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം. പൊന്മുടി ഡാമിൽ നിന്നും 13 ഏകദേശം 20 കിലോമീറ്ററോളം ഓടിയിട്ടാണ് ഈ കള്ളിമുള്ളി വ്യൂ പോയിന്റ് എത്തിയത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് വണ്ടിക്കാരുണ്ടാക്കിയെടുത്ത സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഇവിടെ കൂടുതലായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈ വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കണ്ടു. അതൊക്കെ തന്നെയുള്ളൂ ഇവിടെ കാണാൻ, കൂടുതലായിട്ടൊന്നുമില്ല. ഇനി അടുത്ത നമ്മുടെ ലക്ഷ്യം ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാമിലോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ചെറുതോണി ഡാം അല്ലെങ്കിൽ ഇടുക്കി ഡാമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഒന്ന് തിരക്കുണ്ട്. ഇപ്പോൾ ഒരു ബസ് തന്നെ ഇറങ്ങിയത് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ അതിന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഡാമിലൂടെ ഒന്ന് പോയി നോക്കാം. ഇടുക്കി ഡാം പെരിയാറിന് കുറുകെ നിർമ്മിച്ചതാണ്. KCB തന്നെ നിർമ്മിച്ചതാണ്. ഇതിൻ്റെ ഓണറും നിർമ്മിച്ചതൊക്കെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. ഇതിൻ്റെ ഓണറും KCB തന്നെ. ചെറുതോണി ഡാം മുഴുവൻ ചുറ്റി വന്നു. 3.5 കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. നമുക്കതൊന്നും കാണിക്കാൻ കാരണം ഇതാണ്, ഫോട്ടോഗ്രാഫി മൊബൈൽ ഫോൺ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്. അതുകൊണ്ട് അങ്ങോട്ട് ഒന്നും വീഡിയോ കാണിക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ ഉള്ളിൽ പോകാനുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഈ വണ്ടി കയറി പോകുന്നതാണ്. 30 ഉറുപ്പികയുള്ളൂ കൊടുത്ത് പോകണതന്നെ നല്ലത്. ഒരുപാട് നടക്കാനുണ്ട്. അവിടെ ചെന്നാൽ 2 ഗുഹയാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. സിനിമയിലൊക്കെ വന്ന 2 ഗുഹ. എന്തായാലും ഇവിടുത്തെ വീഡിയോ കിട്ടിയില്ല. ഇനി റൂം എടുത്ത് സ്റ്റേ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പാലം കാണിച്ചാൽ ഈ പാലം നമുക്ക് സുപരിചിതമാണ്. കഴിഞ്ഞ വർഷം വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരെല്ലാം വന്ന് നിന്നൊരു പാലമാണ് ചെറുതോണി പാലം. താഴ്ന്ന പാലമായതുകൊണ്ടാണ് ഇവിടെ വേഗം വെള്ളം കയറിയിരുന്നത്. ഡാം തുറന്നു വിട്ടപ്പോൾ ആദ്യം വെള്ളം കയറിയ പാലമാണ്. ഇപ്പോഴത്തെ യാത്ര നമ്മൾ അവസാനിപ്പിച്ചു. നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. കുമളിയിൽ റൂം കിട്ടിയ റൂമിന് 1500 വാടക എന്തായാലും 1000 നമുക്ക് 2 ബെഡ് ഉള്ളൊരു റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ. ഇന്നലത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ പുറപ്പെടാൻ നിൽക്കുകയാണ്. നമുക്ക് ഇന്നലെ കിട്ടിയ റൂമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റൂം തന്നെ കിട്ടിയത്. 2 ബെഡ്റൂം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉദ്ദേശം പരുന്തുംപാറ, പിന്നെ തേക്കടി, ഒരു മുന്തിരിത്തോട്ടമുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒക്കെ ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഇന്ന് കവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല റൂം 1000
രൂപ നമുക്ക് വാടക കൊടുക്കും. ഉള്ളിലെ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള വാടകയൊന്നും ഇല്ല. 1000 എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി ചോദിച്ചപ്പോൾ തന്നെ 300ഒക്കെയാണ് പറഞ്ഞിരുന്നത്. പുറത്ത് വഴി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പെരുന്തമ്പാറയിലോട്ടുള്ള. പരുന്തമ്പാറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 24 കിലോമീറ്റർ ഉണ്ട്, ഏകദേശം ഒരു 50 മിനിറ്റിലെ യാത്ര ഉണ്ട്. ഇപ്പോൾ കുമളി അങ്ങാടിയിൽ നിന്നും ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു അവിടുന്ന് ഇങ്ങനെ പോണ റോഡ് അല്ലേ? ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. നമ്മള് തിരിഞ്ഞ റോഡ് തന്നെ. അതല്ലടാ, ഇവിടെ നിന്ന് മല കാണുന്നുണ്ട്. പുളിയാണ് തോന്നുന്നുണ്ടോ? മേലെ തോടാകെ മൂടി കിട്ടും. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. ഇനി ആ പോയിന്റ് വരെ ഒന്ന് പോയി നോക്കാം. നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മള് പരുന്തുംപാറ എത്തിയിരിക്കുകയാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പരുന്തുംപാറ. അടിപൊളി വ്യൂ. നമ്മൾ എന്തായാലും കറക്റ്റ് ടൈമിനാണ് എത്തിയിട്ടുള്ളത്. അവിടെ താഴെ കോട പൊന്താൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മഞ്ഞ് കയറാൻ നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. വീഡിയോ പക്കെ ഒരു ഇഷ്ടപ്പെടും. എന്തായാലും നമ്മളോടൊപ്പം ഉള്ളവരെ നമുക്കൊന്ന് ആദ്യം പരിചയപ്പെടാം. എന്നാലും പരിചയപ്പെടുത്തിയിരുന്നില്ല. ഫയാസ്, ലുലു, പിന്നെ അഷ്ഫക്ക്, ആ വെഹിക്കിൾ അറിഞ്ഞു വരുന്നത് അഷ്ഫക്ക്, പിന്നെ ഉണ്ട് മുന്നിൽ. ഇപ്പോഴെന്തായാലും മഞ്ഞ് കുറച്ച് മൂടിയത് കാരണം ദൃശ്യങ്ങൾ വ്യക്തമായിട്ട് കാണുന്നില്ല. മലകളൊന്നും ക്യാമറയിൽ പതിയുന്നില്ല. ഈ സമയം നല്ലൊരു വ്യൂ തന്നെ ലഭിക്കുന്നുണ്ട്. ഈ രാവിലെ ഈ കറക്റ്റ് ടൈമിന് ഒരു സൈഡ് മഞ്ഞ് പൊന്തിക്കൊണ്ടിരിക്കുന്നു. സൂര്യന് ഉദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കറക്റ്റ് ടൈമാണ് ഇപ്പോൾ. ഇവിടെ പ്രധാനമായിട്ട് 2 കാര്യങ്ങളാണ് കാണാനുള്ളത്. ഒന്ന് സൂയിസൈഡ് പോയിന്റ്, ഒന്ന് ടാഗോർ ഹെഡ്. ആ കാണുന്നതാണ് ടാഗോർ ഹെഡ്. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മുഖത്തിൻ്റെ ഒരു ഛായ ആ മലക്ക് കാണുന്നത് കൊണ്ടാണ് അതിനെ ടാഗോർ ഹെഡ് എന്ന് പറയുന്നത്. നല്ല കാറ്റാണ്, അടിപൊളി കാറ്റാണ്. ആ കോട്ട് പാറുന്നത് കണ്ടാൽ തന്നെ ഇവിടുത്തെ കാറ്റിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാം. ഓരോ വണ്ടികളും എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എത്തി. കാലം അടിപൊളി. ഇവിടെ ചുറ്റുഭാഗവും കാണുന്നത് ഇതുപോലത്തെ മലകളാണ്. ഈ മലക്ക് അപ്പുറത്ത് അവിടെ ഇതേപോലൊരു മലയുടെ ചെരുവിലായിട്ട് ഇതുപോലെ കോട നിറഞ്ഞു നിൽക്കുന്നത് കാണാം. കുറച്ച് ദൂരത്താണ്, അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇവിടെ കാണുന്ന കോടമഞ്ഞിന് രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഒരു റാ പോലെ വട്ടം മാതിരിയായി അവിടെ ആയിട്ടുണ്ട്. കൂടുതൽ ഇതിൽ പരക്കും എന്നാണ് വിചാരിക്കുന്നത് കൂടുതൽ സ്ഥലത്തോട്ട്. നമുക്ക് മുന്നേ കുറച്ച് ആൾക്കാർ ആ ടാഗോർ ഹെഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു സൂയിസൈഡ് പോയിന്റ് ആണ്. ടാഗോർ ഹെഡിലോട്ടുള്ള വഴി കുറച്ച് ഇറക്കം ചെന്നതാണ്. കുറച്ച് ദൂരത്താണ്. എന്തായാലും പോയി നോക്കാം. ഈ കാണുന്ന വഴിയിലൂടെ ഇറങ്ങിയിട്ട് വേണം ടാഗോർ ഹെഡിലോട്ട് എത്താൻ. ഇവർ മുട്ടുകുത്തിയൊക്കെ വരുന്നത് അപ്പം തന്നെ ഇതിൻ്റെ സ്ലോപ്പ് നമുക്ക് മനസ്സിലാക്കാം. താഴെക്കോട്ട് ഇറങ്ങി വരുന്ന നല്ല സീനാണ്. നമുക്ക് കണ്ടില്ല അവിടെ നിന്ന് ഇറങ്ങുന്നത്. അതിൽ വേണമെങ്കിൽ കയറാം. അവിടുന്ന് ആ ദൂരത്തിന് കണ്ട് മാറുന്നേ ഇതിൻ്റെ മുകളിലാണ് കാണുന്നത്. താഴെ കണ്ടോ? താഴെ ഒരു വലിയ ഇടത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇരിക്കണം. ഓരോ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ് ഫോട്ടോത്തിൻ്റെ ആ ക്ലിക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ലാക്കോട നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമുക്ക് മേലത്ത് കൊണ്ടിട്ടില്ല. ഇന്ന് മറ്റൊരു സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും കിട്ടിയ ക്ലിക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറയോട് വിട പറഞ്ഞ് പോവുകയാണ്. നല്ല അടിപൊളി വ്യൂ കിട്ടി. ആ പാറിൻ്റെ വ്യൂവും കൊക്ക ആ കോട നമ്മൾ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് പൊന്തിയിട്ടില്ല. അവിടെ സ്പ്ലിറ്റ് ആയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോവാണ്. ഇത്രയൊക്കെ നല്ല സ്ഥലമാണെങ്കിലും ഇടുക്കിയുടെ ടൂറിസം മേഖലയിൽ ഇത് ശരിക്കും എത്തിച്ചേർന്നിട്ടില്ല. ചെറിയ ചെറിയ കടകളുള്ളൂ. ഇവിടെ ഞാനൊരു ചോക്ലേറ്റ് വാങ്ങി ചായയും കുടിച്ച് അത്രയൊക്കെ ഉള്ളൂ ഇവിടെ കടകളിൽ. പരുന്തുംപാറ കയറി കഴിഞ്ഞാൽ അവിടുന്ന് ഇനി നമ്മൾ 2400 രൂപയ്ക്ക് എണ്ണടിച്ചെങ്കിൽ ബാക്കി ഒരു പുള്ളിയാണ് ഉള്ളത്. കയറിയിട്ടുണ്ട്. എല്ലാവർക്കും
അങ്ങനെയാണ് പൈസ അങ്ങനെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്. സ്ഥലം ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ആയി പരുന്തുംപാറ. അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് ഇപ്പൊ നമ്മളിത് മാഷാണ് ഫയാസ് മാഷ് പറഞ്ഞത് വില തുച്ഛം ഗുണം വെച്ച. അതായത് പിന്നെ മീശപ്പുലിമല അതുപോലെ കൂടുതൽ ചെലവില്ല. അതിന് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അടുത്ത സത്രമാണ് ലക്ഷ്യം. സത്രത്തിന്റെ ബോർഡുകൾ ഒരുപാട് കാണുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഒന്ന് പോയി നോക്കാം. പ്രൈവറ്റ് ബോർഡ്. കുറച്ച് ദൂരം ഓടി ഏതായാലും നമ്മൾ സത്രം എത്തി. ഇവിടെയാണ് സത്രം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ്. ജീപ്പിന് വേണം പോകാൻ ഒരു കാടിന് നടുവിലൂടെ. അത് എന്തായാലും പോകാൻ വിചാരിച്ചിട്ടില്ല. ഈ സത്രത്തിൽ നിന്നും ശബരിമലയിലോട്ട് കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. പണ്ട് കാൽനടയായിട്ട് പോകുന്നവരൊക്കെ ഈ സത്രം വഴിയായിരുന്നു പോയിരുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് ഗവി പോണ റൂട്ട്. നമ്മൾ ഗവിക്ക് പോകണില്ല. ഗവി പമ്പ പത്തനംതിട്ട പോകുന്ന റാന്നി പോകുന്നൊക്കെ ഈ റൂട്ടായിരിക്കും. എന്തായാലും അങ്ങോട്ട് പോകണില്ല. നമ്മൾ പോകുന്നത് ഇത് കണ്ടോ, തേനി റൂട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമ്മുടെ ലക്ഷ്യം തേക്കടിയാണ്. അപ്പോൾ കാറ് പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഇനി ഫോറസ്റ്റിൻ്റെ ബസ്സിൽ വേണം പോകാൻ. 65 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ആണ് ഫോറസ്റ്റിൻ്റെ ബസ്സിൽ പോകുന്നത്. ഈ വഴിയൊക്കെ മ്ലാവൊക്കെ വന്നിരുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ വാഹനം ഓടിക്കൊണ്ടൊന്നും അതൊന്നുമില്ല. ഒരാൾക്ക് 255 രൂപ വെച്ചാണ് ടിക്കറ്റ്. അവിടെ നമ്മൾ പേരും നമ്മളെ അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം. എന്നതിന് ശേഷം മാത്രമേ ബോട്ടിൽ കയറുകയുള്ളൂ. അതാണ് സമയമൊക്കെ. ബോട്ടിങ്ങിൻ്റെ ഇടയിൽ കാണാൻ സാധ്യതയുള്ളവയുടെ ചിത്രമാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ടൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായി. നമുക്കവിടെ ബോട്ട് അണങ്ങി തുടങ്ങി. നമ്മൾ സൈഡ് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഈ ബോട്ടിൽ കയറി തുടങ്ങുന്നുള്ളായിരുന്നു. എന്തായാലും ഇതൊക്കെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. ബോട്ട് ഓടി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. പക്ഷെ അവിടെ നമ്മൾ കണ്ടതുപോലെ അധികം ഒന്നും കണ്ടില്ല. ഒരു മ്ലാവ് അവിടെ ദൂരത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ കാണുന്നില്ല ആ ഭാഗത്തായിട്ട്. കുറച്ചുകൂടി മുന്നിലോട്ട് പോയി നോക്കാം കൂടുതൽ എന്തെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന്. ഞാൻ ആ ബോർഡിൽ കാണിച്ചു തന്ന സമയത്ത് മാത്രമുള്ളൂ ബോട്ടിങ്. ഇപ്പോൾ 3 ബോട്ട് ഈ 11:15 ഒപ്പമാണ് പോകുന്നത്. 2 ബോട്ട് നമ്മുടെ മുന്നിലായിട്ട് പോകുന്നുണ്ട്. നമ്മളാണ് ബാക്കിൽ. ബോട്ടിൽ ഇപ്പോൾ ഭയങ്കര സുരക്ഷയാണ്. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റും ഉണ്ട്. പിന്നെ 2 ഗാർഡും ഓരോ ബോട്ടിലും വീതമുണ്ട്. വലിയ വലിയ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നതും മരത്തിൻ്റെ കുറ്റികളുമൊക്കെ ഈ തടാകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊരു കുറ്റിയിൽ തട്ടിയിട്ടാണ് പണ്ട് ഒരു ബോട്ട് മറിഞ്ഞത് സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ. അത് ഇതുപോലെ ഈ സൈഡിൽ ആനയോ എന്തോ മ്ലാവോ എന്തോ കണ്ടിട്ട് എല്ലാവരും ഒരു സൈഡിലോട്ട് വന്നത് കാരണമാണ്. ഇപ്പോൾ ബോട്ടിൽ നിന്ന് എണീക്കാൻ തന്നെ പറ്റില്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബോട്ട് അവിടെ സൈഡാക്കി. പക്ഷേ എല്ലാവരും അവിടെ സൈഡാക്കില്ല. അവിടെ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ താമസിക്കുന്നവർക്ക് ഈ യാത്ര സൗജന്യമാണ്. അവരവിടെ ഇറക്കി കൊടുക്കാനാണ് പോയത്. ആ റിസോർട്ടിൻ്റെ വാടകയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്നിടത്ത് തന്നെ ബൈനോക്കുലർ കിട്ടും. 50 രൂപ വാടകയുള്ളൂ. പക്ഷേ നമ്മൾ ജാമ്യമായി 1000 രൂപ അവിടെ കിട്ടുക. കടൽക്കാക്കയെ പോലെ ഏതോ ഒരു പക്ഷി അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടാൽ ഒരു മൂങ്ങയുടെ രൂപ സാദൃശ്യമാണ്. ഇത് നമ്മൾ അവസാനിച്ചു. തേക്കടിയിലെ യാത്ര, ബോട്ട് യാത്ര അവസാനിച്ചു. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ലക്ഷ്യം തേനി, കമ്പം തേനി. ഇവിടുന്ന് എത്ര കിലോമീറ്റർ പറഞ്ഞത്? തേനി ഒരു 14 കിലോമീറ്റർ, ഏകദേശം ഒരു 28 കിലോമീറ്റർ ഉണ്ടാവും. അങ്ങോട്ടാണ് അടുത്ത യാത്ര. പോയി നോക്കാം. ഇനി അവിടെ എത്തിയിട്ട് ബോട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ജീവികളൊക്കെ കാണാമെന്നാണ് പറയുന്നത്. അതോ ഇനി ഫോട്ടോയിൽ കാണുമെന്നാണാവോ. റൂട്ടിൽ കണ്ടൊരു പെൻസ്റ്റോക്ക് പൈപ്പാണ്. ഈ തേക്കടി നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും അതിൻ്റെ ഉപയോഗം മുഴുവൻ ലഭിക്കുന്നത് തമിഴ്നാടിനാണ്. വെള്ളവും ഇതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നതും എല്ലാം തമിഴ്നാടാണ്. അങ്ങോട്ട് വെള്ളം കൊണ്ടുപോകുന്ന 4 വലിയ പൈപ്പുകളാണ് കാണുന്നത്. ഏകദേശം ഒരു 3 മീറ്റർ വ്യാസം കാണും ഈ പൈപ്പിന്. വളരെ ദൂരത്തോട്ട് പോയി അവിടുന്ന് പിന്നെ ഒഴുകി പോവുകയാണെന്ന് തോന്നുന്നു. തമിഴ്നാടിനാണ് ഇതിൻ്റെ എല്ലാ ഉപകാരവും ഉള്ളത്. ഈ തേക്കടി പ്രദേശത്തിൻ്റെ മുന്തിരിത്തോട്ടങ്ങളുടെ നടുവിലൂടെ
അങ്ങനെ മുന്തിരിത്തോട്ടത്തിലേക്കുള്ള യാത്ര ബോട്ട് ശരിക്കും മൂവായി തുടങ്ങി. 3 ബോട്ട് ഉണ്ട്. നമ്മളൊപ്പം തന്നെ മറ്റു 2 ബോട്ടുകൾ കൂടി ഉണ്ട്. ഈ കറക്റ്റ് 11:15 സമയത്തിന് എന്തായാലും ആ കണ്ട മൃഗങ്ങളൊക്കെ കാണാൻ സാധിക്കുമോ എന്ന് നോക്കാം. ശരിക്കുള്ള റോഡ്. പിന്നെ ഈ ഒരു സൈഡ് മുന്തിരി പറിച്ച് ഉണങ്ങി വള്ളിയൊക്കെ ഉണങ്ങി, ഈ സൈഡ് ഇപ്പോഴും പഴയ പോലെ തന്നെ നിൽക്കേണ്ട മുന്തിരി അധികം കാണുന്നില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം, വേറെ വഴിയാണ്. അങ്ങനെ കമ്പത്തുള്ള മുന്തിരിത്തോട്ടത്തിൽ നമ്മളെത്തി. ജെയിംസ് വില്ലാസ് വെൽക്കം ഷോ നമ്മളെ ഉള്ളിലോട്ട് വെൽക്കം ചെയ്യുന്നത് കൊണ്ട് നമുക്കൊന്ന് ഉള്ളിൽ പോയി നോക്കാം, എന്താണ് അവിടെ എങ്ങനെ ഉള്ളത് പോയി നോക്കാം. ഈ ഭാഗം മുന്തിരിത്തോട്ടത്തിലെത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരാണ്. ഇവിടെ നമ്മൾ പ്രദേശത്തിലേറെ ആൾക്കാരാണ്. തോട്ടത്തിനുള്ളിൽ കയറി. അടിപൊളി പിക്കുകൾ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വിവിധ പോസുകൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഏറ്റവും കോച്ചിങ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല അടിപൊളി പിക്ക് എടുക്കുന്നുണ്ട്. എന്താ മുന്തിരികൾ ആരും പറിക്കണോ കഴിക്കണമെന്നില്ല കേട്ടോ. ചൊറിയും തോന്നണം. അങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ പറിക്കരുത് എന്ന്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൽ കാണാനായിട്ട്. നമുക്ക് കുറച്ച് ഏരിയ ഉള്ളൂ നമുക്ക് ഇങ്ങനെ. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ക്രൗഡായത്. ഒഴിഞ്ഞിരിക്കാൻ പറ്റിയൊരു സ്ഥലക്കാണെന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു. അധികം ക്രൗഡൊന്നും ഇല്ലാത്ത. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത് ഒരു ലൊക്കേഷൻ കൂടിയാണിത്. പക്ഷേ ഈ തിരക്കും കൊണ്ട് വല്ലാതെ ആസ്വദിക്കാനും കഴിയില്ല. നമുക്ക് കുറച്ച് ഭാഗം മാത്രം തിരിച്ചെന്നുണ്ടായി. എന്തായാലും ഒന്നായിട്ടാണ്ട് അഴിച്ചു വിടാനും പറ്റില്ല. മരുന്നടിച്ചിട്ടുണ്ട് ഈ മുന്തിരിയിലൊക്കെ. അങ്ങനെ കഴിക്കുന്നതും സേഫ് അല്ല. എന്തായാലും നമുക്ക് പോവാം, പുറത്ത് പോയി നോക്കാം. പുറത്ത് ബോക്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇവിടെ. ഈ മുന്തിരികൾ കൊണ്ടുണ്ടാക്കിയ വിവിധ ജ്യൂസുകളും അതിൻ്റെ ജ്യൂസിൻ്റെ എസൻസ്, ഐസ്ക്രീം തുടങ്ങിയ പലതും ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പോയി നോക്കണം. അവിടെ വില കമ്മിയാവാൻ സാധ്യത ഉണ്ട്. ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ഇവിടുന്ന് ഈ മുന്തിരി എന്തായാലും സേഫ് അല്ല. മരുന്നടിച്ചിട്ടുണ്ടാകെ മരുന്നടിച്ച പാടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തോട്ടത്തിൻ്റെ മുന്നിൽ ഇവിടുന്നാണ് മുന്തിരി വാങ്ങുന്നത്. ഇവിടെ 3 കിലോന് 100, അവിടെ 2.5 കിലോനാണ്. തോട്ടത്തിൻ്റെ മുന്നിൽ കുറച്ച് ചാർട്ടുണ്ട്. ആ സ്ഥലം കുറച്ച് വിട്ട് നൽകിയല്ലേ, ആ വില കൂടി അവിടെ കൂട്ടി. കിലോ പൈസ മാറിയുണ്ട് എറിഞ്ഞത്. ഒരു 4 വെട്ടി മുന്തിരി വാങ്ങി. മുന്തിരിയോട് മുന്തിരി. ഇനി വേറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര പൂർത്തീകരിച്ചു. ഇതുവരെ 584 കിലോമീറ്റർ നമ്മൾ ഓടി. വളഞ്ഞനങ്ങാനം വെള്ളച്ചാട്ടം എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു വെള്ളം. ഇത് കണ്ടിട്ട് എവിടെയെങ്കിലും കണ്ട ഓർമ്മ ഉണ്ടോ? ഇത് ചാർലിയിലെ ദുൽഖറും ടോവിനോയും കണ്ടുമുട്ടുന്ന സീൻ നടന്ന സ്ഥലമാണിത്. അങ്ങനെ 2 ദിവസം കൊണ്ട് ഞങ്ങൾ ഇടുക്കിയുടെ ഒരുവിധം ഭാഗങ്ങളെല്ലാം കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് പരുന്തൻപാറയാണ്. ഇവിടെ വരുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പരുന്തൻപാറയാണ്. മീശപ്പുലിമലയും ഉളുക്കുമലയും വരുന്നവർ ആദ്യം സൂര്യനെല്ലി വരണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്കും ഇല്ലെങ്കിൽ അൺലൈക്കും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണാം.